എന്താണ് പ്രശ്നമാടാ? എന്താടാ? എല്ലാരും കൂടെ കൂട്ടം കൂട്ടി ഇടിക്കുകയാണ്. അയ്യോ, എന്നാ ഞാനും കൂടെ എന്റെ പൊന്നു അമ്മച്ചിയെ, ഞാൻ പോകുന്നു. ഇവന്മാരെ തല്ലി പിടുത്തം എനിക്ക് വയ്യേ. നീ അതുകൊണ്ട് തല്ലി പിടിച്ചോടാ. എടാ, അവൻ പോയിപ്പോ എന്നെ കിട്ടിയില്ലടാ. നീ എന്നെ ചവിട്ടിക്കൂട്ടണല്ലേടാ. ഇതെന്താ നേരത്തെ ഇത്രയും വലിയ മതിലായിരുന്നില്ലല്ലോ. ഇതിപ്പോ വലിയ മതിലായില്ലോ. രക്ഷപ്പെട്ടങ്ങൾ കയറി. വാടാ നീ എന്നെ പിടിക്കാൻ വാടാ. ഞാൻ പിടിക്കാൻ വരാടാ നിന്ന. നീ എവിടെ പോടാ? നീ അവിടെ നിൽക്കടാ. എനിക്ക് നടക്കാൻ വയ്യടാ. എന്റെ കാല് വേദനയാടാ. ഇല്ലടാ, ഞാൻ